മലയാർ പുഴയിൽ പുഴയിലൂടെ മൃതദേഹം അല്പസമയം മുമ്പ് കൊണ്ടുവരുന്നത് കണ്ടിരുന്നു. പ്രശാന്ത് നിലമ്പൂർ അവിടെയുണ്ട്. പ്രശാന്ത്, സംഘങ്ങളായി തിരഞ്ഞുള്ള തെരച്ചിലാണ് അവിടെ നടന്നിരുന്നത്. ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് ഒരു മൃതദേഹം കൊണ്ടുവരുന്നത് കണ്ടത്. വിശദാംശങ്ങൾ എങ്ങനെയാണ്? ചിതൽ, ഇന്നലത്തെയും മിനിഞ്ഞാന്നത്തെയും പോലെ അതിന്റെ ഒരു ആവർത്തനം തന്നെയാണ് ഇന്നും സംഭവിക്കുന്നത്. അതായത് ചാലിയാർ പുഴയിൽ, പ്രത്യേകിച്ച് പോത്തുകല്ല് ഭാഗത്ത് നിന്നും തുടർച്ചയായി മണിക്കൂറുകളുടെ ഇടവേളകളിൽ ഇങ്ങനെ മൃതദേഹം അതുപോലെ തന്നെ ശരീരഭാഗങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ഒരു സങ്കടകരമായ ദുരനുഭവം തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. അല്പസമയം മുമ്പ് ഒരു മൃതദേഹം, അതുപോലെ തന്നെ രണ്ട് ശരീരങ്ങളുടെ ഭാഗം, അങ്ങനെ മൂന്ന് മൃതദേഹം കിട്ടി. അത് ഇപ്പോൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതോടെ ഇന്ന് ജില്ലാ ആശുപത്രിയിൽ 11 പേരുടെ മൃതശരീരങ്ങളാണ്, അതായത് ശരീരഭാഗങ്ങൾ ഉൾപ്പെടെ കിട്ടിയിരിക്കുന്നത്. ഇതോടെ 20 മൃതദേഹങ്ങളാണ് അവിടെ നേരത്തെ ഉണ്ടായിരുന്നത്, ഇപ്പോൾ 23 ആയിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഇൻക്വസ്റ്റും ഈ മൃതദേഹങ്ങളുടെ ഇൻക്വസ്റ്റും അതുപോലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി വയനാട്ടിലേക്ക് അല്പസമയത്തിനുള്ളിൽ തന്നെ കൊണ്ടുപോകും. 177 മൃതദേഹങ്ങളാണ് ഇതുവരെ അവിടെ എത്തിയിരുന്നത്. ഇപ്പോൾ ഈ മൂന്നെണ്ണം കൂടി കൂട്ടിയാൽ അത് 181 ആയി ഉയർന്നിട്ടുണ്ട്. ശരീരഭാഗങ്ങൾ ഉൾപ്പെടെയാണ് 181 മൃതദേഹങ്ങൾ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ എത്തിയിരിക്കുന്നത്. ഏറ്റവും ശ്രദ്ധേയമായ ഒരു കാര്യം ഈ മൃതദേഹം കണ്ടെടുക്കുക എന്നുള്ളതും അതുപോലെ തന്നെ അവിടെ നിന്നും ഇങ്ങോട്ടേക്ക് ഈ ആംബുലൻസ് ഒക്കെ എത്തുന്ന അവിടേക്ക് എത്തിക്കുക എന്നുള്ളതും വലിയ ദുഷ്കരമായ ഒരു പ്രവർത്തനമാണ്. യുവജന സംഘടനകൾ, രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന സംഘടനകൾ, മറ്റ് സന്നദ്ധ സംഘടനകൾ, മറ്റ് പാർട്ടികളുടെ പല പാർട്ടികളുടെയും ഒക്കെ പ്രവർത്തകർ, നാട്ടുകാർ, ഫയർഫോഴ്സ്, പോലീസ് ഉൾപ്പെടെയുള്ള സർക്കാർ സംവിധാനങ്ങൾ എല്ലാവരും കൂട്ടായി, എല്ലാവരും യോജിച്ച് ഒറ്റക്കെട്ടായി നടത്തുന്ന പ്രവർത്തനമാണ്. ഇത്രയെങ്കിലും നല്ല രീതിയിലുള്ള ഒരു തെരച്ചിലിനും അല്ലെങ്കിൽ മൃതദേഹം അത് ശരീരഭാഗങ്ങളും ഒക്കെ കണ്ടെടുക്കുന്നതിനും സഹായിക്കുന്നതെന്ന് പറയാതിരിക്കാനാവില്ല. സർക്കാർ സംവിധാനത്തിൽ ഡോഗ് സ്ക്വാഡ് ഉണ്ട്. മണ്ണിനടിയിൽ നിന്നും മറ്റും മൃതദേഹങ്ങൾ ഉണ്ടെങ്കിൽ കണ്ടെടുക്കാൻ പരിശീലനം നൽകിയിട്ടുള്ള ഇടുക്കിയിൽ നിന്ന് കൊണ്ടുവന്ന പ്രത്യേക ഡോഗ് സ്ക്വാഡ് ഉണ്ട്. അതുപോലെ തന്നെ വനത്തിനുള്ളിലും മറ്റും പരിശോധന നടത്തുന്നതിന് വേണ്ടി ആളുകളെ അവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഹെലികോപ്റ്റർ സംവിധാനമുണ്ട്. അങ്ങനെ സർക്കാർ സംവിധാനം അത്തരത്തിൽ ഉണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തകർ, നേരത്തെ രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നവർ ഇപ്പോൾ അവർ രക്ഷാപ്രവർത്തനത്തിൽ നിന്നും മാറി മൃതദേഹം അല്ലെങ്കിൽ ശരീരഭാഗങ്ങളും ഒക്കെ കണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള തെരച്ചിലാണെങ്കിൽ പോലും അവർ അവരുടേതായ രീതിയിൽ നാട്ടുകാരെല്ലാവരും ചെയ്യുന്നുണ്ട്. വലിയ ബുദ്ധിമുട്ടുള്ള, വലിയ ക്ലേശമേറിയ പ്രവർത്തനമാണിത്. കാരണം കുത്തിയൊലിക്കുന്ന പുഴയാണ്, ഇടയ്ക്കിടയ്ക്ക് കാലാവസ്ഥ മോശമാകുന്നു, അതിശക്തമായ മഴ പെയ്യുന്നു. ഈ പ്രതിസന്ധി ഘട്ടങ്ങളിൽ പലപ്പോഴും ഈ പുഴയുടെ, ചാലിയാർ പുഴയുടെ, പ്രത്യേകിച്ച് പോത്തുകല്ല് മേഖലയിൽ മുകളിലെ ചാലിയാർ പുഴയിൽ നിന്നും മൃതദേഹം കൊണ്ടുവരിക എന്ന് പറയുന്നതും ഈ പുഴ ഇക്കരയ്ക്ക് കടക്കുക എന്നുള്ളതും വലിയ ശ്രമകരമായ ദൗത്യമാണ്. നേരത്തെ ഇവിടെ സന്നദ്ധ സംഘടനാ പ്രവർത്തകർ വലിയ ബുദ്ധിമുട്ടിയാണ്, കയറ് കെട്ടിയും എല്ലാ സുഹൃത്തുക്കളും പുഴയിൽ കൈകോർത്ത് നിന്നുമൊക്കെയാണ് ചങ്ങാടത്തിലും മറ്റും മൃതദേഹം ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നത്. അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ട് അതിനൊക്കെ ഉണ്ട്. പക്ഷേ ഈ എങ്ങനെയെങ്കിലും എല്ലാ മൃതദേഹവും അതുപോലെ ശരീരാവശിഷ്ടങ്ങളും ശരീരഭാഗങ്ങളും ഈ കണ്ടെടുക്കണം, വീണ്ടെടുക്കണം എന്നുള്ള ഒരു ഉറച്ച തീരുമാനത്തിൽ നാട്ടുകാരെല്ലാവരുടെയും സഹായത്തോടു കൂടിയാണ് ഇപ്പോൾ ചാലിയാർ പുഴയിൽ തെരച്ചിൽ. പ്രശാന്ത് നിലമ്പൂരാണ് വിവരങ്ങൾ നൽകുന്നത്.